മലബാറിൽ ആദ്യമായി ആസ്റ്റമിംസ് കണ്ണൂരിൽ ബ്രസ്റ്റ് റീകൺസ്ട്രക്ഷൻ സർജറി വിജയകരമായി പൂർത്തീകരിച്ചു. വളരെ നേരത്തെ കണ്ടുപിടിച്ചാൽ പൂർണ്ണമായും ചികിത്സിച്ചു മാറ്റാൻ സാധിക്കുമെന്ന് ഹോസ്പിറ്റൽ അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സ്ത്രീകളിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ക്യാൻസറുകളിൽ ഒന്നാണ് സ്തനാർബുദം. വളരെ നേരത്തെ കണ്ടുപിടിച്ചാൽ പൂർണ്ണമായും ചികിത്സിച്ചു മാറ്റാൻ സാധിക്കും. എന്നാൽ ഈ രോഗത്തിന്റെ ചികിത്സയെക്കുറിച്ചുള്ള അജ്ഞത കാരണം രോഗം മറച്ചുവെക്കാനോ ചികിത്സ തേടുന്നത് വൈകിപ്പിക്കാനോ ഉള്ള പ്രവണത പൊതുവെ കണ്ടുവരുന്നുണ്ട്. പ്രധാനമായും ഓപ്പറേഷൻ, കീമോതെറാപ്പി, റേഡിയേഷൻ എന്നിവയാണ് നിലവിലുള്ള ചികിത്സാരീതികൾ. ക്യാൻസറിൻ്റെ സ്റ്റേജ് അനുസരിച്ച് ഈ ചികിത്സാരീതികൾ ക്രമീകരിക്കുന്നതാണ് നിലവിൽ ചെയ്യാറുള്ളത്. എല്ലാ ബ്രസ്റ്റ് ക്യാൻസറിനും ഓപ്പറേഷൻ ചെയ്ത് സ്തനം പൂർണ്ണമായും നീക്കം ചെയ്യുകയാണ് ഏക ചികിത്സാരീതി എന്ന തെറ്റിദ്ധാരണ പലർക്കുമുണ്ട്. ഇത് രോഗികൾക്ക് വളരെയധികം മാനസിക വിഷമവും അപകർഷതാബോധവും ഉണ്ടാക്കുകയും ചെയ്യുന്നു. എന്നാൽ സ്തനം നിലനിർത്തിക്കൊണ്ടുള്ള ബ്രസ്റ്റ് കൺവെൻഷൻ സർജറി, പുതുതായി ബ്രസ്റ്റ് രൂപകൽപ്പന ചെയ്യുന്ന ബ്രസ്റ്റ് റീകൺസ്ട്രക്ഷൻ സർജറി എന്നീ നൂതന ചികിത്സാരീതികൾ അവലംബിക്കുന്നതിലൂടെ ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങൾക്ക് നമുക്ക് മറികടക്കാൻ സാധിക്കും. ഓപ്പറേഷൻ ചെയ്ത് നീക്കം ചെയ്ത സ്തനത്തിനു പകരം അതേ ആകൃതിയിലും വലുപ്പത്തിലും ഉള്ള സ്തനം ശരീരത്തിലെ പേശികൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കുന്നതാണ് ബ്രസ്റ്റ് റീകൺസ്ട്രക്ഷൻ സർജറി. ചില അവസരങ്ങളിൽ ആർട്ടിഫിഷ്യൽ ഇംപ്ലാന്റ് ഉപയോഗിക്കാറുമുണ്ട്. ഏതാനും നാളുകൾക്ക് മുൻപ് ആസ്റ്റമിംസ് കണ്ണൂരിൽ ഇത്തരം ശസ്ത്രക്രിയ നടത്തുകയുണ്ടായി. ഇപ്പോഴത്തെ ചികിത്സയുടെ ഒരു ലിമിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ടോ പൂർണ്ണമായിട്ടോ നമ്മളെ ബാധിച്ച ആ മാനം നഷ്ടപ്പെടും. അത് ഒരു ലേഡിയെ സംബന്ധിച്ചിടത്തോളം മാനസികമായിട്ടും ഇമോഷണലായിട്ടും സൈക്കോളജിക്കലായിട്ടും വളരെ ബുദ്ധിമുട്ടും പ്രയാസവും സഹിക്കാൻ പറ്റാത്ത ഒരു ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന ഒരു ഒരു ഇഷ്യൂവാണ്. പണ്ടൊക്കെയാണ് ഇത് നമ്മൾ ഇൻഡോർ ചെയ്യുന്നത്, അതായത് ക്യാൻസറിന്റെ ഭാഗമായ ചികിത്സയാണ്. അവര് ബ്രസ്റ്റ് അല്ലെങ്കിൽ മാറണം ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല എന്നുള്ളതായിരുന്നു ഒരു ആറ്റിറ്റ്യൂഡ്. പക്ഷെ ഇപ്പൊ പ്ലാസ്റ്റിക് സർജറിയുടെ മെഡിസിൻ്റെ നൂതനമായ പല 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 ചികിത്സാ രീതികളും നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ക്യാൻസർ മുഖേന ഒഴിവാക്കുന്ന ബ്രസ്റ്റ് നമുക്ക് തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും പുനഃസൃഷ്ടിക്കാൻ സാധിക്കും. അത് മാത്രമല്ല, നമുക്ക് പുതിയൊരു ബ്രസ്റ്റും കൂടി നമുക്ക് ഇത് ഓപ്പറേഷൻ മുഖേന നമുക്ക് ചികിത്സിച്ച് റീകൺസ്ട്രക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇത് ഒരുപാട് എക്സ്ട്രാ ടൈമോ എക്സ്ട്രാ സമയമോ എടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്ന സാഹചര്യം റീകൺസ്ട്രക്ട് ചെയ്യുന്ന സാഹചര്യം ഒരുമിച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ സാധാരണ ഓപ്പറേഷനിൽ നിന്ന് ഒന്നോ ഒന്നര മണിക്കൂർ കൂടേണ്ട കാര്യമേ ഉള്ളൂ. അതിൻ്റെ കോസ്റ്റും ഒരുപാട്.